ഇനി പുഷ്പയ്ക്ക് എതിരാളികളില്ല. ഒരാളും തൊടില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്തായിരുന്നു ഒരാൾ വന്നു. പാർട്ടിയില്ലാന്നാ ഒരു കിടിലം പാർട്ടി വരുന്നുണ്ട് മക്കളെ. അതെ, ഒരു അടിപൊളി പോട്ട് ഐസ്ക്രീം അല്ലേ? അതെ അതെ. അപ്പോൾ പുട്ട് ഐസ്ക്രീം ഒരു ട്രെൻഡ് ആയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായി പോയി. അപ്പോൾ ഇപ്പോൾ ഇനി ട്രെൻഡ് ആവാൻ പോകുന്ന ഈ പോട്ട് ഐസ്ക്രീമാണ് ഒരു മൺചട്ടി ഐസ്ക്രീം അല്ലേ? ഐസ്ക്രീം ബിരിയാണി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പോട്ട്, അതായത് മൺചട്ടിയിലുള്ള ഒരു ഐസ്ക്രീം. അടിപൊളി റെസിപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ലെറ്റ്സ് ഗോ. അപ്പോൾ നമ്മുടെ ഈ മൺചട്ടിയിലാണ് നമ്മൾ ഇന്നത്തെ ഐസ്ക്രീം പോട്ട് ഉണ്ടാക്കുമ്പോൾ അല്ലേ? ഐസ്ക്രീം ബിരിയാണി എന്ന് പറയും അല്ലേ? അപ്പോൾ നമ്മുടെ എന്താണ് ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ വൈറ്റ് ചോക്ലേറ്റ്, ബ്ലാക്ക് ചോക്ലേറ്റ്, പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ചിരകിയതുണ്ട്, പിന്നെ വേഫിൾസ്, പിന്നെ കുറച്ച് സംഭവം കോൺഫ്ലേക്സ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വാനില ഐസ്ക്രീം നമ്മുടെ ഈ മൺചട്ടിയിലേക്ക് കണ്ട് കിട്ടും. നല്ല കട്ടയായിട്ടുള്ള ഐസ്ക്രീം അല്ലേ? തരുന്നില്ല. അപ്പോൾ നമുക്ക് കൊണ്ട പൊട്ടി പൊട്ടി ഫുള്ള് പോയി. നിറഞ്ഞില്ലെങ്കിലും ഞാൻ അടുത്ത് പോരട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ വാനില ഇട്ടിട്ടുണ്ട് ഇതിലകത്ത്. ഇനി അടുത്ത് നമുക്ക് മാംഗോ ഫ്ലേവർ ഇട്ട് കൊടുക്കാം. അയ്യോ കിഡില് പോയി, മാംഗോ ഉള്ളി പോയി. ഐസ്ക്രീം കട്ട് ചെയ്തോ അപ്പോൾ വലിച്ചോടെ വരുന്നുണ്ട്. അതെ അതെ. അപ്പോൾ അടുത്ത് നമ്മൾ ഇടാൻ പോണത് കോൺഫ്ലേക്സ് ആണ് കേട്ടോ. ആ അപ്പോൾ നമ്മൾ കോൺഫ്ലെക്സ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്, അതിൽ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ ബദാം, പിസ്ത, പിന്നെ നമ്മുടെ എന്താണ് ഇതിൻ്റെ പേര്, ഇളന്തിപ്പഴം, പിന്നെ കിവിൻ്റെ ഡ്രൈ ഫ്രൂട്ട്, ഉണക്കമുന്തിരി, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊന്നും അങ്ങനെ ആക്കിയിട്ട് എല്ലാം ഉണക്കിയാണ് അപ്പോൾ നമുക്ക് എടുത്തുക ഇതിലിട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് ഈ ചോക്ലേറ്റ് ചിപ്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതെ, വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് വന്നിട്ട് ചോക്ലേറ്റ് നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത് ഇടാൻ പോകുന്നത്. സൂപ്പർ ആയിട്ട് ചെയ്തത്. അതെ. അപ്പോൾ അത് അങ്ങോട്ട് നമുക്ക് ചിരകിയെടുത്ത എന്താണ് ചോക്ലേറ്റ്. അപ്പോൾ നമുക്കിതാ മിൽക്ക് മെയ്ഡ് അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക അതിൽ. അതെ, പൊട്ടണല്ലോ. മിൽക്ക് മെയ്ഡ് ഒരു മെയിൻ പാർട്ടാണ് ഇല്ലേ ഈ ബിരിയാണിയിൽ. ആ എന്താ സോല, അത് കാണുമ്പോൾ തന്നെ ഒരു കുട്ടിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇനി അടുത്ത ഐസ്ക്രീം കൂടെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അൽഫോൺസോ മാംഗോ അവിടെ എഴുതിക്കണം. ഒരു പീസ് പോയി. സാധനം ഇപ്പം തന്നെ ഫുള്ളായിരിക്കണം. അടുത്തൊരു വാനിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വാനില സാധനം കൊണ്ട് ഫുള്ളായി നിറഞ്ഞില്ലേ. അപ്പോൾ അടുത്ത് നമുക്ക് ബട്ടർ സ്കോച്ച് ഫ്ലേവറിലുള്ള ഐസ്ക്രീം കൂടെ ലാസ്റ്റ് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം ടോപ്പിൽ. ഇതിൻ്റെ മെയിൻ ഐസ്ക്രീമാണ് ബട്ടർ സ്കോച്ച്. അതെ. അപ്പോൾ ഫുള്ള് ഐസ്ക്രീം ലോഡഡ് അല്ലേ? ഫുള്ളി ലോഡഡ് വിത്ത് ഐസ്ക്രീം എന്ന് പറയാം. വീഴുണ്ടത് അടുത്ത് നമ്മുടെ ഡെക്കറേഷൻ ഇപ്പം നമ്മൾ ചെയ്ത് അതേപോലെ തന്നെ അതിൻ്റെ മുകളിലും ഇപ്പോൾ വീഴും. കുറച്ച് ഇത് നമ്മളെല്ലാം ഇട്ടു. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻ കൂടെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. നല്ല കളറാവട്ടെ അല്ലേ? സാധാരണ നമ്മുടെ പോട്ടിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ സിറപ്പ് ഒഴിക്കുക അല്ലേ സുഖല്ലേ? നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് പുറത്ത് ഒഴിച്ചു കൊടുക്കാം അല്ലേ? മുകളിൽ ഒഴിക്കാം, കുറച്ച് മുകളിൽ ഒഴിക്കാം. മുകളിൽ പിന്നെ ഒഴിക്കണ്ട. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇത് നമ്മൾ ശരിക്കും ചെയ്യുന്നത് വന്നിട്ട് ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രം സൈഡ് ഒഴിക്കുക കേട്ടോ.
ഓക്കെ അല്ലേ സൈഡ്? ഇത് പോയി പൊങ്കലാവോ? അയ്യോ അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഈ വേഫർ റോൾസ് കൂടെ ഉണ്ട് കുത്തിയുണ്ട് വെക്കാൻ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യല്ലേ? അതെ. ഓക്കെ അപ്പോൾ ആ 3 ഫ്ലേവറിലുള്ള ഐസ്ക്രീം, പിന്നെ അതുപോലെ ഡെക്കറേഷനിലുള്ള ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെന്താണ് അതിലുള്ളത്? കുറെ ചിരകിയതും തേങ്ങയല്ല കേട്ടോ, ചോക്ലേറ്റ്സ്, അടിപൊളി സാധനം. ടേസ്റ്റ് ചെയ്യാൻ പോകും അല്ലേ? ബിരിയാണി എന്ന് പറയും ശരിക്കും പറഞ്ഞാൽ. എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ടേസ്റ്റ്. മിക്സ്ഡ് ബിരിയാണി അടിയിൽ നിന്ന് എടുത്തിട്ടോ, സ്പൂണ് പോരാട്ടോ, വലുത് കൊണ്ടുവരാം. ഇതൊന്ന് മിക്സർമാര് കിടക്കുന്ന കറുമുറുന്ന് സൗണ്ട് ചെയ്യണം. ആ കോൺഫ്ലക്സ് ഇട്ടപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുണ്ട്. ഇതിന് മെയിൻ എന്താ വെച്ചാൽ പ്രത്യേകമായിട്ടൊന്നുമില്ല. 4 ഐസ്ക്രീം മിക്സ് ചെയ്യുക, കുറച്ച് നമ്മളെ മെയിൻ പറഞ്ഞ മിക്സ് ചെയ്യണം ആ ബാക്കിയുള്ള സാധനങ്ങൾ. പക്ഷെ വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ടേസ്റ്റ്. ടേസ്റ്റ് ഞാൻ ഇരുന്ന് പോയി. അന്ന് ഇരുന്നിട്ട് കഴിക്കാൻ. കൂടുതൽ സാധനങ്ങളുള്ളത് അടിയിലാണ്. അടിയിൽ നിന്ന് എടുക്കണം, എന്നാൽ തന്നെ കലങ്ങി കിട്ടുള്ളൂ. കലങ്ങിയില്ല. മറ്റേ കോല ഒരു റെയിൻബോ കളറൊക്കെ കണ്ടോ അതിന്? എല്ലാ കളറും മിക്സ് ചെയ്ത് കളറായിട്ട് വരുന്നില്ല അല്ലേ? തട്ടുവിട. അതെ എനിക്ക് മറ്റേ കിട്ടി. കോല് പൊളിച്ചു. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഈ പോട്ടിന്റെ ഉള്ളിൽ ഇട്ട് കഴിക്കുന്ന ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ? സാധാരണ ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കഴിക്കുന്ന ടേസ്റ്റിനേക്കാൾ കുറച്ച് വെറൈറ്റി ടേസ്റ്റ്. അപ്പം പോട്ടിൽ എല്ലാം കൂടി ഇട്ട് മിക്സ് ആക്കിയില്ലേ? സാധാരണ നമ്മൾ ഇതുമാതിരി ഫലൂഡ ഉണ്ടാക്കിയിരുന്ന ഗ്ലാസ്സിൽ, അപ്പോൾ ഐസ്ക്രീം പെട്ടെന്ന് അലിഞ്ഞു പോയി. പക്ഷെ മൺചട്ടിയിലായതുകൊണ്ട് അലിഞ്ഞു പോകണില്ല അത്ര പെട്ടെന്ന്. സംഭവം നോക്കുക, ഇതിൻ്റെ ഉള്ളിൽ നോക്കി ഇപ്പോഴും ഇങ്ങനെ കട്ടി തന്നെ ഉണ്ട്. ആ ചോക്ലേറ്റ് ചിരകിയത് ഉള്ളിലാണ് കേട്ടോ, ചെറിയ ചോക്ലേറ്റ്. അതെ അതെ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. സംഭവം ഒരു 4 ആൾക്ക് കഴിക്കാൻ പറ്റൂലേ? ഇതാ 4 ആൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. പോരാ, 5 ലിറ്റർ ഐസ്ക്രീം 4 ആൾക്ക് കഴിക്കാം. ഇവിടെ 4 ആളുണ്ട്. അപ്പോൾ ഇതിനേക്കാളൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിച്ച് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. ഒരു ഒരു പരിധിയൊക്കെ ഇല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും അടിപൊളി സംഭവം കേട്ടോ. അതാ എൻ്റെ അകത്ത് നോക്ക്, ഭയങ്കര കൂളിംഗ് സാധനമാണ്. അടിപൊളിയായിട്ടില്ല, ചൂടത്ത് ഒരു രക്ഷയില്ല സാധനം കേട്ടോ. ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ സാധനമാണ്. എൻ്റെ പല്ല്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ഐസ്ക്രീം വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ചെറിയ പോട്ടിലാണെങ്കിലും ഗ്ലാസ്സിലാണെങ്കിലും കൂടെ നല്ല ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഐസ്ക്രീം മാത്രമേ ഉള്ളൂ, ഫലൂഡ പോലെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഫുൾ ഐസ്ക്രീം, പിന്നെ കുറച്ച് ഡെക്കറേഷൻ, ഡ്രൈ ഫ്രൂട്ട്സ്, അത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ കാണാത്തവരാണെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ചട്ടപ്പട്ട നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പൊ ഇതിലെ റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.